നമ്മളെ വീട്ടിൽ എന്നും ഈ ഒരു സമയമാകുമ്പോഴത്തേക്ക് എന്താ ഈ കിളിയുണ്ടല്ലോ, കരിയില കിളി. ഇവിടെ തോനെയുണ്ട് കേട്ടോ. പക്ഷേ ഈ സാധനം വന്നിരുന്നിട്ട് എല്ലാ വണ്ടികളുടെയും ഗ്ലാസ്സിൽ കയറി ഇരുന്നിട്ട് ഇങ്ങനെ കൊത്തൊക്കെ കൊണ്ട് ചൊല്ലി. ഇത്തിരി നേരത്തെ കണ്ട് ഇതിൻ്റെ കൊണ്ടേ കയറി നോക്കിയിട്ട് ഗ്ലാസ് കണ്ടില്ല, ഹെൽമെറ്റ് ഇരിക്കുന്നതുകൊണ്ട് അത് കണ്ടില്ല. ഓക്കെ, എന്താ അതിൻ്റെ കൊണ്ടേ കയറിയേ, ഹെൽമെറ്റിൻ്റെ കൊണ്ടേ കയറി ഇവിടെ. പക്ഷെ അത് ഗ്ലാസ് കാണാനില്ല. കാരണം ഗ്ലാസ് ഇല്ല, ഇത് രണ്ടിലാണ് വന്നിരുന്ന് കൊത്തുന്നത്. അതിൽ നോക്കിയപ്പോഴത്തേക്ക് ഹെൽമെറ്റ് ഇരിക്കുന്നതുകൊണ്ട് ഗ്ലാസ് ഇല്ല. സ്നാപ്പെട്ടു പോയി. ഇനി കുറച്ച് കഴിയുമ്പോഴത്തേക്ക് കുറേ ഇതാണ്ട് ഈ മാവിലും എല്ലാം കൂടെ വന്നിരിക്കും ഈ ടൈപ്പ് കിളി. കരിയില കിളി എന്നാണ് പറയുന്നത് ഇതിൻ്റെ. കണ്ടോ കണ്ടോ കണ്ടടാ വന്നു കണ്ടോ. കണ്ടോ ഒന്ന് ഇതിൽ വന്നേ, ഈ വണ്ടിയിൽ വന്നേ. കണ്ടോ ഗ്ലാസ് നോക്കിയിട്ട് കാണാനില്ല. അതിലെല്ലാം കൊത്തു വന്നോ. അതിനകത്ത് നോക്കിയാണ് ഗ്ലാസ്. അതിനകത്തോട്ട് കയറി നോക്കുന്നതാണ്. സീറ്റിൽ വന്നിരുന്ന അടുത്ത വേണ്ട വന്നു. ഈ ഗ്ലാസ് തുടങ്ങിയേ. കണ്ടോ ഇല്ല, അവിടെ ഒന്നും ഇല്ല.